ವಯನಾಡು ಸಂತ್ರಸ್ತರಿಗಾಗಿ ಸಂಗ್ರಹಿಸಲಾದ ಸಾಮಗ್ರಿಗಳನ್ನು ಮಂಗಲ್ಪಾಡಿ ಪಂಚಾಯತ್ ಆಡಳಿತ ಸಮಿತಿ ಸದಸ್ಯರು ಹಾಗೂ ಮುಸ್ಲಿಂ ಲೀಗ್ ನೇತಾರರು ಸೇರಿಕೊಂಡು ಮಾರಾಟ ಮಾಡಿರುವ ಆರೋಪ ಭುಗಿಲೆದ್ದಿರುವ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಇವರ ವಿರುದ್ಧ ಸೂಕ್ತ ಕ್ರಮ ಕೈಗೊಳ್ಳುವಂತೆ ಆಗ್ರಹಿಸಿ ಎಸ್ಡಿಪಿಐ ಮಂಗಲ್ಪಾಡಿ ಪಂಚಾಯತ್ ಕಮಿಟಿ ಗ್ರಾಮ ಪಂಚಾಯತ್ ಕಚೇರಿಗೆ ಪ್ರತಿಭಟನಾ ಮೆರವಣಿಗೆ ನಡೆಸಿತು. ಮುಸ್ಲಿಂ ಲೀಗ್ ಆಡಳಿತದಲ್ಲಿ ಮಂಗಲ್ಪಾಡಿ ಪಂಚಾಯತ್ನಲ್ಲಿ ಭ್ರಷ್ಟಾಚಾರ ವ್ಯಾಪಕವಾಗಿರುವುದಾಗಿ ಎಸ್ಡಿಪಿಐ ಆರೋಪಿಸಿದೆ. ಇದೀಗ ಬೆಳಕಿಗೆ ಬಂದಿರುವ ಪ್ರಕರಣ ಮಾತ್ರವಲ್ಲ, ಲೀಗ್ ಆಡಳಿತದಲ್ಲಿ ನಿರಂತರ ನಡೆಯುತ್ತಿರುವ ಭ್ರಷ್ಟಾಚಾರದ ಇದೊಂದು ಕೇವಲ ಭಾಗವಾಗಿರುವುದಾಗಿ ಎಸ್ಡಿಪಿಐ ನೇತಾರರು ಆರೋಪಿಸಿದರು. ಈ ಬಗ್ಗೆ ಸಮಗ್ರ ತನಿಖೆ ನಡೆಸಿ ಆರೋಪಕ್ಕೆ ವಿಧೇಯರಾದ ವಿರುದ್ಧ ಕ್ರಮ ಕೈಗೊಂಡು ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಹಾಗೂ ಆಡಳಿತ ಸಮಿತಿ ಸದಸ್ಯರುಗಳು ಕೂಡಲೇ ರಾಜೀನಾಮೆ ನೀಡಬೇಕೆಂದು ಪ್ರತಿಭಟನಾ ನಿರತರು ಆಗ್ರಹಿಸಿದರು. ಪ್ರತಿಭಟನಾ ಮೆರವಣಿಗೆಗೆ ಎಸ್ಡಿಪಿಐ ಮಂಜೇಶ್ವರ ವಲಯಾಧ್ಯಕ್ಷ ಶರೀಫ್ ಅವರು ಚಾಲನೆ ನೀಡಿದರು. ಹುಸೈನ್ ಬಂದಿಯೋಡು ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ನೇತಾರರಾದ ಅನ್ವರ್ ಆರಿಕಾಡಿ, ಅಮಿತ್ ವಸಂಗಡಿ ಮಾತಾಡಿದರು. ಪ್ರತಿಭಟನೆಯಲ್ಲಿ ನೇತಾರರು, ಕಾರ್ಯಕರ್ತರು ಸೇರಿದಂತೆ ನೂರಾರು ಮಂದಿ ಪಾಲ್ಗೊಂಡರು. ನಯಾ ಬಜಾರಿನಿಂದ ಆರಂಭಗೊಂಡ ಪ್ರತಿಭಟನಾ ಮೆರವಣಿಗೆಯನ್ನು ಮಂಗಲ್ಪಾಡಿ ಪಂಚಾಯತ್ ಕಚೇರಿ ಮುಂಭಾಗದಲ್ಲಿ ಪೊಲೀಸರು ತಡೆ ಹಿಡಿದರು. രേഖകളുണ്ടാക്കുന്നതിനും നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമായി മുസ്ലിം ലീഗിന്റെ പാർട്ടിയും ഭരണ സംവിധാനവും ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ മുസ്ലിം ലീഗിന്റെ എല്ലാ പ്രവർത്തകരെയും ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം സത്യസന്ധമായി അവരുടെ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് അവരുടെ പ്രസ്ഥാനത്തിനെ വളർത്തുന്നതിന് വേണ്ടി സത്യസന്ധമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരും നേതാക്കന്മാരും ഇവിടെയുണ്ട്. അവരെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് അവര് മുന്നോട്ട് വന്ന ഈ പ്രസ്ഥാനത്തിനെ വളർത്തിയെടുത്തത് ഈ സമൂഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ അരികവൽക്കരിക്കപ്പെട്ട, ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്ന, ഇവിടെ അവകാശങ്ങൾ ലഭ്യമാകുന്നില്ലാത്ത ആളുകൾക്ക് അവകാശം ലഭ്യമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ പ്രസ്ഥാനത്തിനെ വളർത്തിയിട്ടുണ്ട് എങ്കിൽ നല്ലവരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോടും പ്രവർത്തകരോടും എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ വിചാരിക്കുന്ന ലീഗല്ല ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നുള്ള ലീഗ് അവരെ കള്ളത്തരത്തിനും കൊള്ളത്തരത്തിനും വേണ്ടി, കൊള്ളക്കും കൊലവെപ്പിനും വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു ലീഗായി അധപ്പതിച്ചു പോയിരിക്കുകയാണ് സഹോദരന്മാരെ. സാധനങ്ങൾ മറിച്ചു മാറ്റി ചുട്ടരിച്ചു അധികാരികളെ രാജിവെച്ച് പുറത്തു പോകും. നമ്മുടെ നാടിന്റെ അപമാനം, നമ്മുടെ നാടിന്റെ അപമാനം, നമ്മുടെ നാടിൻ നട്ടല്ലായ